ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. മോക്ഷം 5 വിധമുണ്ട്, അവിടം വരെ പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ. ജയ ജയ ഭാഗവത ദേവാ, ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃത ദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃത ദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ
ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ. മദ്ദേഗ്ബദ്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय. हरे कृष्णा. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर परमानंदे. हरि हरि बोल. हरे कृष्णा. कृष्ण माताजी प्रणाम माताजी. हरे कृष्ण. हरे कृष्ण. हरे कृष्ण कृष्ण. माताजी प्रणाम माताजी. हरे कृष्ण. हरे कृष्णा प्रणाम माताजी. हरे कृष्णा. प्रणाम माताजी. हरे कृष्ण. माताजी. हरे कृष्ण प्रभु. हरे कृष्ण. ഹരേ കൃഷ്ണ. എന്തായിരുന്നു 10ാമത്തെ ശ്ലോകം പഠിച്ചെല്ലാരും? ഇല്ല മാതാജി പഠിച്ചില്ല. അത് എളുപ്പമാണല്ലോ. പഠിക്കാൻ സമയം ആത്മാരാമശ്ച മുനയോ നിർഗ്രന്ഥാപ്യുരുക്രമേ കുർവന്യ ഹൈതുകീം ഭക്തിയിത്തം ഭൂതഗുണോ ഹരിഹി. ഭഗവാൻ 7ാമത്തെ അല്ലേ പഠിക്കാൻ പറഞ്ഞേ? ഇല്ല 10 മാതാജി. 7ഉം 10ഉം വരില്ല മാതാജി. ആത്മാരാമന്മാര് അവനാന്റെ ആത്മാവിലെ ആനന്ദം കണ്ടെത്തുന്നവരാണ്. അവര് എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തരായവരാണെങ്കിലും പരമദിവ്യോത്തമ പുരുഷന്റെ കലർപ്പറ്റ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ അഭിലഷിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഹരി അത്രയ്ക്കും ആകർഷകനാണ്. ഇതാണ് നമ്മള് ആ ശ്ലോകത്തിന്റെ വിവർത്തനത്തിലൂടെ മനസ്സിലാക്കിയത്. എവിടെ വരെ എടുത്ത്? സനകൻ സനാതനൻ അവിടെയൊക്കെ 5 മോക്ഷങ്ങള് വരെ. അതെടുക്കണം മാതാജി. മോക്ഷം 5 വിധത്തിലുണ്ടെന്ന് വരെ എടുത്ത്. അതുവരെ എടുത്തു. ഇനി ആകയാൽ മുകളിൽ പ്രസ്താവിച്ച അതാ എടുക്കണം. ഉള്ളിൽ വെക്കണോ? ആകയാൽ മുകളിൽ പ്രസ്താവിച്ച സ്വന്തം നേട്ടങ്ങൾക്കായുള്ള ആഗ്രഹമില്ലാത്ത ഭഗവത് സേവനമാണ് കലർപ്പറ്റ ഭക്തി. അവനവന്റെ നേട്ടങ്ങൾക്ക് മാത്രമല്ല, ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഭഗവത് സേവനം ചെയ്യുമ്പോൾ അതിനാണ് ഭക്തി എന്ന് പറയുക. അപ്പൊ ഇത്രയും നാളും നമ്മൾ ഭക്തരല്ലായിരുന്നു കേട്ടോ. അത് നല്ലോണം മനസ്സിലാക്കുക. നമുക്ക് വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോരോ അമ്പലത്തിൽ പല പല അമ്പലങ്ങളിൽ ഓടി നടന്നിരുന്നത്. നമ്മളുടെ ആ കാര്യം സാധിച്ചതായോ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ കയറി ഇറങ്ങണ പോലെ നമ്മൾ ഓരോരോ ഒപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിവേദനവും കൊണ്ട് നടന്നിരുന്ന പോലെയാണ് നമ്മൾ പല പല ദേവന്മാരുടെ അടിയത്ത് ഓടി നടന്നിരുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ശരിക്കും എവിടെയാണ് നമ്മൾ പോണ്ടത്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അരിയത്ത്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തിന്റെ അവയവങ്ങൾ മാത്രമാണ്. ഭഗവാന്റെ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് നമ്മൾക്ക് എന്തും അവര് തരുന്നത്. അപ്പൊ കലർപ്പറ്റ ഭക്തി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഭഗവാന് വേണ്ടി. ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് സേവ ചെയ്യുമ്പോ ഭക്തനെ നോക്കേണ്ട ചുമതല അല്ലെ ഉത്തരവാദിത്തം ഭഗവാന്റെയാണ്. അത് ഭഗവാൻ ഏറ്റെടുക്കും. നമ്മളെ ഓരോരുത്തരെയും ഭഗവാൻ അങ്ങ് ഏറ്റെടുക്കും. അപ്പൊ അതുകൊണ്ട് പേടിക്കേ വേണ്ട. സ്വന്തം നേട്ടത്തിനായുള്ള സർവ്വവിധ ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രരായ അത്തരം കലർപ്പറ്റ ശുദ്ധഭക്തരാൽ സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ പൂർണ്ണ സംതൃപ്തനാകുന്നു. നമ്മൾ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ് ഭഗവാനെ സേവിച്ചാൽ നിന്നാലും ഭഗവാനപ്പ വളരെയധികം സംതൃപ്തനാകും. പരിശുദ്ധ ഭഗവത് ഭക്തിയുത സേവനം വ്യത്യസ്ത തലങ്ങളിലായി മുന്നേറുന്നു. ഭൗതിക മണ്ഡലത്തെ ഭക്തിയുത സേവന പരിശീലനത്തിന് 81 വ്യത്യസ്ത ഗുണങ്ങളുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഉപരിയായുള്ളതാണ് അതീന്ദ്രിയ ഭക്തിയുത സേവന പരിശീലനം. അപ്പൊ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്ന് ഭഗവാൻ തന്നെ പറയണം. അപ്പൊ അതിനെ സാധനാ ഭക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. സാധനാ ഭക്തിയിൽ പെട്ടതാണത് നാമജപം, ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനെ കൃത്യമായി നമ്മൾ സാധനയിലൂടെ അങ്ങോട്ട് മുന്നോട്ട് പോകണം. ശുദ്ധ സാധന ഭക്തി പരിശീലനം അതീന്ദ്രിയ ഭഗവത് പ്രേമമായി പരിപക്വമാവുമ്പോൾ
അത് മൂത്ത് പഴുത്ത് പാകാവുമ്പോൾ അതെന്താവും? പ്രേമ ഭക്തിയുത സേവനത്തിന്റെ നിലയിലേക്ക് എത്തും. അങ്ങനെ ആവുമ്പോൾ ആ അതീന്ദ്രിയമായ ഭഗവത് ഭക്തിയുത സേവനം ക്രമേണ രതി, പ്രേമം, സ്നേഹം, മാനം, പ്രണയം, രാഗം, അനുരാഗം, ഭാവം, മഹാഭാവം എന്നിങ്ങനെ ഭക്തിയുത സേവനത്തിന്റെ 9 ക്രമാനുഗതമായ തലങ്ങളായി വികസിക്കുന്നു. അങ്ങനെ നമ്മൾ ശരിയായിട്ടുള്ള പ്രേമ ഭക്തിയുത സേവനത്തിലേക്ക് എത്തും. ശാന്തരസത്തിലുള്ള ഭക്തന്റെ അഭിനിവേശം പ്രേമത്തിന്റെ തലം വരെ വികസിക്കുന്നു. അപ്പൊ ഏറ്റവും ടോപ്പാണ് പ്രേമ ഭക്തി. അതാണ് രാധാറാണിയുടെ ഭക്തിയുടെ തലം വരെ എത്തുന്നു. അതെങ്ങനെയുള്ളവരായിരിക്കണം? ശാന്തരസത്തിലുള്ള ഭക്തന്മാര്. ദാസ്യരസത്തിലുള്ള സേവകന്റെ അഭിനിവേശം രാഗം എന്ന തലം വരെ വികസിക്കുന്നു. രാഗവും കഴിഞ്ഞിട്ടാണ് മുകളിൽ കാണാൻ പ്രേമം വരിക. അപ്പൊ ദാസ്യരസത്തില് ഹനുമാന്റെ സേവകന്റെ മട്ടിലാവുമ്പോൾ അത് രാഗം എന്ന തലം വരെ വികസിക്കുന്നു. സഖ്യരസമാണെങ്കിൽ അനുരാഗത്തിന്റെ തലം വരെ. വാത്സല്യരസത്തിലുള്ള ഭക്തരുടെ കാര്യവും അങ്ങനെ തന്നെ. മാധുര്യപ്രേമത്തിലുള്ള ഭക്തർക്ക് വിരഹത്തിന്റെ തീവ്ര വികാരമായ മഹാഭാവം എന്ന നില വരെ പ്രാപിക്കാം. കലർപ്പറ്റ ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ ചില ലക്ഷണങ്ങളാണ് ഇവ. അപ്പൊ മാധുര്യപ്രേമം, അപ്പൊ വികാരം വരും, വിരഹത്തിന്റെ വികാരം വരും. ഹരേ കൃഷ്ണ. ഹരിഭക്തി സുധോദയം എന്ന ഗ്രന്ഥം അനുസരിച്ച് ഇത്തം ഭൂത എന്ന പദത്തിന്റെ പൊരുൾ സമ്പൂർണ്ണ പരമാനന്ദം എന്നാകുന്നു. അവ്യക്തിഗത ബ്രഹ്മ സാക്ഷാത്കാരത്തെ പ്രാപ്തമാകുന്ന ആനന്ദ നിർവൃതി ഒരു പശുവിന്റെ കുളമ്പടി അടയാളത്തിനുള്ളിൽ ഉൾക്കൊള്ളുന്ന അല്പം മാത്രമായ ജലത്തിന് സമാനമാകുന്നു. ഇപ്പൊ നമ്മുടെ ഭവസാഗരം നമ്മൾ ഭക്തിയിൽ വന്നു കഴിഞ്ഞാല് നിസ്സാരമായിട്ട് നമുക്ക് കടക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ കുളമ്പടി അടയാളത്തിനുള്ളിൽ ഉൾക്കൊള്ളുന്ന അല്പം മാത്രമായ ജലത്തിന് സമാനമാണ്. പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം എന്ന പരമാനന്ദത്തിന്റെ മഹാസാഗരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. അപ്പൊ വ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരത്തില് അങ്ങനത്തെ ഒരു ആനന്ദം വളരെ കുറച്ചാവും. ഒരു പശുവിൻ്റെ കാലടി കുളമ്പിൻ്റെ അത്ര ഉള്ളൂ. അതേസമയം നമ്മൾ ഭക്തര് ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം എന്ന് പറയുന്നത് പരമാനന്ദത്തിന്റെ മഹാസാഗരമായിട്ടാണ് താരതമ്യപ്പെടുത്തുമ്പോ ഈ അവ്യക്തിഗത ബ്രഹ്മത്തിലുള്ള സന്തോഷം വളരെ ചെറുതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ വ്യക്തിഗത രൂപം അത്ര കണ്ട് അത്യാകർഷകമാകയാൽ അത് എല്ലാ ആകർഷകത്തെയും എല്ലാ പരമാനന്ദത്തെയും എല്ലാ രസങ്ങളെയും ഉള്ളടക്കിയിരിക്കുന്നു. അല്ലെ? എപ്പോഴും നമ്മൾ ഭഗവാനെ ചിരിച്ചുകൊണ്ട് ആ സൗന്ദര്യം കണ്ട് നമ്മൾ അങ്ങനെ നിന്നു പോകും. എല്ലാ രസങ്ങളെയും ഉള്ളടക്കിയിരിക്കുന്നു. ആരും തന്നെ ഭൗതിക ആസ്വാദനത്തിനോ യോഗസിദ്ധികൾക്കോ മോക്ഷത്തിനോ വേണ്ടി ഇവയെ കൈമാറുവാൻ തയ്യാറാകാത്ത വിധം ശക്തമാണ് ഈ ആകർഷണങ്ങൾ. ഈ ആകർഷണത്തിന് ഭഗവാനെ അവ്യക്തിഗത രൂപത്തിലൊന്നും ഇത് നമ്മൾ പൂജിച്ചാല് അല്ലെ മനസ്സിലാക്കിയാല് ഈ ഒരു സന്തോഷം നമുക്ക് കിട്ടില്ല. ഭഗവാന്റെ ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കാൻ യുക്തിപരമായ യാതൊരു വാദത്തിനെയും ആവശ്യമില്ല. ഒരാൾ സ്വപ്രകൃതിയാൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണങ്ങളിൽ ആകർഷിതനായിത്തീരുന്നു. ഭഗവാന്റെ ഗുണങ്ങൾക്ക് ഭൗതിക ഗുണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് നാം സുനിശ്ചിതമായി മനസ്സിലാക്കണം. നമ്മളെപ്പോഴും വിചാരിക്കും ഭൗതികമായിട്ടാണ് മനുഷ്യന്റെ രൂപം എടുത്ത് വന്നതെന്ന് വിചാരിക്കും. അതൊന്നല്ല. ആളാരാണ്? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണ്. ഇതിൽ വന്നിട്ട് നമ്മളുടെ മനുഷ്യരൂപത്തിൽ വന്നത്. ഒരു മിനിറ്റ് മാതാജി, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ ഭഗവത് ഗുണങ്ങളെല്ലാം തന്നെ പരമാനന്ദം, ജ്ഞാനം, നിത്യത എന്നിവയാൽ സമ്പൂർണമാണ്. ഭഗവാന് അസംഖ്യം ഗുണവിശേഷങ്ങളുണ്ട്. ഒരാൾ അവന്റെ ഏതെങ്കിലും ഒരു ഗുണത്താൽ ആകർഷിതനാകുന്നുവെങ്കിൽ വേറൊരാൾ മറ്റൊരു ഗുണത്തിലാകാം ആകർഷിതനാകുന്നത്. ഭഗവാന് അസംഖ്യം ഗുണഗണങ്ങളുണ്ട്. നമ്മൾ ഭക്തിരസാമൃത സിന്ധിൽ അതൊക്കെ മനസ്സിലാക്കി പഠിച്ച കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അത് പലതരത്തില് പല ഗുണത്തില് പലരും ആകർഷിതരായി തീരുന്നു. സനകൻ, സനാതനൻ, സനന്ദൻ, സനത്കുമാര് കേട്ടിട്ടില്ലേ? ആരാണത്? ബ്രഹ്മാവിന്റെ പുത്രന്മാര് എന്നീ ബ്രഹ്മചാരി ഭക്തരായ 4 മഹാഋഷികൾ അല്ലെ. കുമാരരൂപത്തിലാണ്. അവർക്കൊട്ടും വളർച്ച ഇല്ലാത്ത, അവര് അത്ര മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു അവതാരങ്ങളാണ് അത്. മഹാഋഷികളാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച ചന്ദന ലേപനം ചെയ്ത തുളസി ദളങ്ങളുടെയും പുഷ്പങ്ങളുടെയും പരിമാണങ്ങളാൽ ആകർഷിതരായി തീർന്നു. അവര് ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള അതിലായിരുന്നു അവർക്ക് താല്പര്യം. പക്ഷേ എന്ത് ചെയ്തു? അവിടെ ചെന്നപ്പോള് ഭഗവാന്റെ തുളസിയുടെ മണം കിട്ടിയപ്പോ അവർക്ക് മനസ്സിലായി ഈ ബ്രഹ്മതത്വത്തിലൊന്നല്ല സന്തോഷം, ഭഗവാന്റെ വ്യക്തിഗത രൂപമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും അവര് ഭക്തരായി തീരുകയും ചെയ്തു. അതേപോലെ ശ്രീ ശുകദേവ ഗോസ്വാമി ഇതുപോലെ മുക്താത്മാവായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ ആകർഷിതനായി തീർന്നു. അങ്ങനെയാണ് ശുകദേവ ഗോസ്വാമി ഭക്തനായി തീർന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ ആകർഷിതനായി തീർന്നു. പൂർവ്വമായി തന്നെ മുക്താവസ്ഥയിൽ സ്ഥിതനായിരുന്നിട്ടും ശുകദേവ ഗോസ്വാമി ഭഗവത് ലീലകളാൽ ആകർഷിതനായി. ഭഗവത് ലീലകളുടെ സവിശേഷതകൾക്ക് ഭൗതിക ആസക്തികളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഇതിൽ തെളിയിക്കുന്നു. ഭഗവാന്റെ ലീലകളും ഭൗതികമായിട്ടൊരു ബന്ധവുമില്ല, അതീന്ദ്രിയ ബന്ധമാണുള്ളത്. അവണ്ണം ഭഗവാന്റെ രൂപ സൗകുമാര്യത്തിൽ വ്രജകന്യകമാരും ഭഗവത് മാഹാത്മ്യ ശ്രവണത്തിലൂടെ രുക്മിണീ ദേവിയും ആകർഷിതരായി. ഭഗവാന്റെ രൂപ സൗകുമാര്യത്തിലാണ് വ്രജകന്യകര് ആകർഷിതരായത്. ഭഗവാന്റെ മാഹാത്മ്യ ശ്രവണത്തിലൂടെ രുക്മിണീ ദേവി ആകർഷിതരായി. ഐശ്വര്യദേവതയുടെ ഹൃദയത്തെ പോലും ശ്രീകൃഷ്ണ ഭഗവാൻ മോഹിതമാക്കുന്നു. ചില സവിശേഷ സന്ദർഭങ്ങളിൽ ഭഗവാൻ എല്ലാ കന്യകമാരുടെയും മനസ്സിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും ഭഗവാനിലേക്ക് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. വൃദ്ധ സ്ത്രീകളുടെ മനസ്സിനെ മാതൃസ്നേഹത്താൽ ആകർഷിക്കുന്നു. 16,008 ഭാര്യമാരുണ്ട് അല്ലെ, അതൊക്കെ ഉണ്ട്. പക്ഷെ വൃദ്ധ സ്ത്രീകളെ എങ്ങനെയാണ് മനസ്സിനെ മാതൃസ്നേഹത്താൽ ആകർഷിക്കുന്നു. പുരുഷന്മാരുടെ മനസ്സിനെ സേവനഭാവത്താലും മൈത്രി ഭാവത്താലും തന്നിലേക്ക് ആകർഷിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും ഗോക്കളെ ആയാലും എന്തിനായാലും ഭഗവാനിലേക്ക് ആകർഷിക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട്. ഹരി എന്ന പദം വിവിധ അർത്ഥങ്ങളെ വിവക്ഷിക്കുന്നു. എന്നാൽ ഈ പദത്തിന്റെ മുഖ്യ വിവക്ഷ എന്താണ്? ശരിയായിട്ടുള്ള മീനിങ് എന്താന്ന് വെച്ചാല് അമംഗളകരമായ സർവ്വതിനെയും പരാജയപ്പെടുത്തുകയും പരിശുദ്ധ അതീന്ദ്രിയ പ്രേമം പ്രദാനം ചെയ്തുകൊണ്ട് ഭക്ത മനസ്സുകളെ കവരുകയും ചെയ്യുന്നു. അപ്പൊ ഹരി എന്ന് വെച്ചാൽ എന്താണ്? അമംഗളകരമായ സർവ്വതിനെയും നല്ലതല്ലാത്ത എല്ലാത്തിനെയും പരാജയപ്പെടുത്തുന്നു, പരിശുദ്ധ അതീന്ദ്രിയ പ്രേമം പ്രദാനം ചെയ്തുകൊണ്ട് ഭക്ത മനസ്സുകളെ കവരുകയും ചെയ്യുന്നതാണ് ഹരി. തീവ്ര വൈഷമ്യത്തിലും ഭഗവാനെ സ്മരിക്കുന്നത് മൂലം ഒരുവൻ എല്ലാവിധ ആശങ്കകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെടുന്നു. ക്രമേണ ശുദ്ധഭക്തന്റെ ഭക്തിയുത സേവന മാർഗത്തിലെ സർവ വിഘ്നങ്ങളെയും ഭഗവാൻ കീഴടക്കുന്നു. വിഘ്നങ്ങളെയൊക്കെ ഹനിക്കുന്നു. അതുകൊണ്ടാണ് ഹരി എന്ന് പറഞ്ഞത്. അങ്ങനെ ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഭക്തിയുത സേവന പ്രവർത്തനങ്ങളുടെ ഫലം പ്രകടമായിത്തീരുന്നു. നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ, നവവിധ ഭക്തികള്. ഭഗവാൻ തൻ്റെ സവിശേഷതകളാലും അതീന്ദ്രിയ ഗുണഗണങ്ങളാലും ശുദ്ധഭക്തന്റെ സർവവിധ മാനസിക ചര്യകളെയും ആകർഷിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആകർഷണ ശക്തി അവിധമാണ്. ഒരു ശുദ്ധഭക്തൻ 4 പുരുഷാർത്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നിനായി ഒരിക്കലും അഭിലഷിക്കാത്ത വിധം പ്രബലമാണ്. ഏതാണ് പുരുഷാർത്ഥങ്ങള്?
അർത്ഥം കാമം മോക്ഷം ധർമ്മം അർത്ഥം കാമം മോക്ഷം അല്ലെ? മോക്ഷം. ആ ഭഗവാൻ അതൊന്നും ഭക്തന് ആവശ്യമില്ല. ഭക്തന് മോക്ഷം പോലും വേണ്ട എന്നാണ് പറയാ. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളുടെ ആകർഷകമായ സവിശേഷതകളാണിത്. ഇതിനോടൊപ്പം അഭി എന്ന പദവും ച എന്ന പദവും കൂട്ടിച്ചേർക്കുകയാൽ ഇതിനെ പൊരുളിനെ അപരിമിതമായി വർദ്ധിപ്പിക്കുന്നു. സംസ്കൃത വ്യാകരണം അനുസരിച്ച് അഭി എന്ന പദത്തിന് 7 പര്യായങ്ങളുണ്ട്. ഇപ്രകാരം ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളെയും വ്യാഖ്യാനിക്കുന്നത് വഴി ശുദ്ധഭക്തന്റെ മനസ്സിനെ ആകർഷിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനന്തമായ അതീന്ദ്രിയ ഗുണങ്ങളെ ദർശിക്കുവാൻ കഴിയുന്നു എന്നതാണ് ഇത്രയും വലിയ പർപ്പട്ടയില് പറഞ്ഞിരിക്കുന്നത്, ഭാവാർത്ഥത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാനെ എല്ലാവരും ആകർഷിക്കുന്നു. മുക്താത്മാക്കൾ പോലും ഭഗവാന്റെ ആ ഭക്തിയുത സേവനത്തില് ആകൃഷ്ടരായി തീർന്നു. ഇത്രേ ഉള്ളൂ ആ ശ്ലോകത്തിന്റെ അത്. ശ്ലോകം 11. ഹരേർ ഗുണാക്ഷിപ്തമതിർ ഭഗവാൻ ബാദരായണി അദ്യഗാത്മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ. ഹരേ പരമദിവ്യോത്തമ പുരുഷനായ ഹരിയുടെ ഹരേർ ഗുണാക്ഷിപ്തം അതിർ ഭഗവാൻ ബാദരായണി അദ്യഗാത്മഹദാഖ്യാനം നിത്യം വിഷ്ണു ജനപ്രിയ. അതീന്ദ്രിയ ഗുണങ്ങൾ ആക്ഷിപ്ത നിമഗ്നമായി തീരുകയാൽ മതിഹി മനസ്സ് ഭഗവാൻ പ്രബലനായ ബാദരായണി. ആരാണ് ബാദരായണി? വ്യാസസുതൻ. അപ്പൊ ആരാണ് വ്യാസസുതൻ? ശുഗദേവൻ ബ്രഹ്മർഷി. അദ്യഘാത് ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. മഹത്തായ ആഖ്യാനം കഥാവർണ്ണനം നിത്യം പതിവായി വിഷ്ണുജന ഭഗവത് ഭക്ത പ്രിയ പ്രിയപ്പെട്ട. വിവർത്തനം നോക്കാം. ശ്രീല വ്യാസദേവ പുത്രനായ ശ്രീല ശുഗദേവ ഗോസ്വാമി അതീന്ദ്രിയമായി പ്രബലനായിരുന്നുവെന്ന് മാത്രമല്ല ഭഗവത് ഭക്തർക്ക് അത്യന്തം പ്രിയപ്പെട്ടനുമായിരുന്നു. ഇപ്രകാരം അദ്ദേഹം ഈ മഹത്തായ ആഖ്യാനത്തിന്റെ ശ്രീമദ് ഭാഗവതത്തിന്റെ ശിക്ഷണത്തിൽ ഏർപ്പെട്ടു. വ്യാസഭഗവാൻ ഭാഗവതം രചിച്ചിട്ട് ആർക്കാണ് ആദ്യം പറഞ്ഞു കൊടുത്തത്? ശുഗദേവ ഗോസ്വാമിക്ക്. അപ്പൊ അത് കേട്ട വഴിക്ക് ഒരു മുക്താത്മാവായിരുന്ന ശുഗദേവ് ഗോസ്വാമി ഭക്തനായി തീർന്നു. എന്നിട്ട് ആ ഭക്തൻ എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു ദൗത്യത്തില് ഏർപ്പെട്ടു. വാർത്തതി ഉണ്ടത് ഉണ്ടല്ലോ, നോക്കാം നമുക്ക്. തന്റെ മാതാവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ശ്രീ ശുഗദേവ ഗോസ്വാമി മുക്താത്മാവായിരുന്നു എന്ന് ബ്രഹ്മവൈവർത്ത പുരാണം നിഷ്കർഷിക്കുന്നു. 16 വയസ്സ് വരെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരാതിരുന്നിരുന്ന ആളാണ് അല്ലെ. എന്നിട്ട് ഭഗവാൻ വന്ന് ഉറപ്പ് കൊടുത്തു. വ്യാസദേവൻ ഭഗവാനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഇല്ലാണ്ടാവും, അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് മൂപ്പരെ പുറത്തേക്കും ഉണ്ടാന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചിട്ടാണ് മായയിൽ പെടില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തതിന് ശേഷമേ മൂപ്പര് പുറത്തേക്ക് വന്നോളൂ. അപ്പൊ വ്യാസദേവൻ അറിയാമായിരുന്നു ഇത് മുക്താത്മാവാണെന്ന്. ജനനശേഷം തന്റെ പുത്രൻ ഗൃഹത്തിൽ വസിക്കുകയില്ലെന്നും വ്യാസദേവൻ അറിയാമായിരുന്നു. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ ബാലനെ ആകർഷിതനാക്കി തീർക്കുവാൻ വേണ്ടി വ്യാസദേവൻ അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതത്തിന്റെ സാരസംഗ്രഹം പറഞ്ഞു നൽകി. ഇത്ര നല്ലൊരു മകൻ ഉണ്ടായിട്ട് ഒരു ഉപകാരവും ഇല്ലാണ്ട് പോണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഓടി പിന്നാലെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് പറഞ്ഞു കൊടുത്തു? ഭാഗവതം പറഞ്ഞു കൊടുത്തു. പൊതുവെ മുക്താത്മാക്കൾ പരമപരിപൂർണതയുമായി ഒന്നായി തീരുക എന്നാൽ ഏകാത്മ വീക്ഷണത്തോടെ അവ്യക്തിഗത ബ്രഹ്മത്തിലാണ് ആസക്തിയുള്ളവർ. ഇപ്പൊ നമ്മൾക്ക് ഒരുവിധമൊക്കെ നമ്മൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം അല്ലെ. മുക്താത്മാവ് എന്താണ്, ഭക്തൻ എന്താണ് മനസ്സിലായി അവല്ലവർക്കും? അതെ. അപ്പൊ അതേസമയം ഞങ്ങൾക്കൊന്നും കുറേ പറഞ്ഞിട്ട് മന്ദബുദ്ധിയുള്ള കൂത്തായിരുന്നു ഞങ്ങളൊക്കെ, ഞാനൊക്കെ. മാതാജി വെറുതെ പറയുന്നതാണ്. ഇപ്പോഴാണ് ഇതൊക്കെ എന്താണ് ഈ മുക്താത്മാവ് അല്ലെ ശുഗദേവ ഗോസ്വാമി എന്താണ്, ബാദരായണി എന്താണ്, വ്യാസഭഗവാൻ എന്താണ്, നിങ്ങക്ക് എത്ര വേഗമാണ് ഇതൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവണേ? എനിക്കൊന്നും മനസ്സിലാവണേ ഉണ്ടായിരുന്നില്ല.
ഞങ്ങളും മന്ദബുദ്ധികൾ തന്നെ മാതാജി. എല്ലാരും മന്ദബുദ്ധികളാ. പൊതുവെ ഒരുപാട് മുക്താത്മാക്കൾ പരമപരിപൂർണതയുമായി ഒന്നായിത്തീരുക എന്ന ഏകാത്മ വീക്ഷണത്തോടെ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആസക്തിയുള്ളവരായിരിക്കുന്നു. എന്നാൽ വ്യാസദേവനെ പോലെയുള്ള ശുദ്ധ ഭക്ത സംസർഗത്താൽ മുക്താത്മാക്കൾ പോലും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളിൽ ആകർഷിതരായി തീരുന്നു. ശ്രീ നാരദന്റെ കൃപയാൽ ശ്രീ വ്യാസദേവന് ശ്രീമദ് ഭാഗവതം എന്ന മഹാ ഇതിഹാസ കാവ്യം രചിക്കുവാൻ സാധിച്ചു. വ്യാസദേവന്റെ കൃപയാല് ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് ഭാഗവത പൊരുൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അത്രയധികം ആകർഷകമാകിയാൽ ശ്രീ ശുകദേവ ഗോസ്വാമി അവ്യക്തിഗത ബ്രഹ്മത്തിൽ പൂർണ്ണ നിമഗ്നനാകുന്നതിൽ നിന്ന് അനാസക്തനാവുകയും ഭഗവാന്റെ വ്യക്തിഗത സേവനത്തെ നിശ്ചയപൂർവ്വം കയ്യേൽക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ കൃപയാല് വ്യാസദേവൻ ഭാഗവതം രചിച്ചു. വ്യാസദേവന്റെ കൃപയാല് ശുകദേവ ഗോസ്വാമിക്ക് ഇത് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ നാരദന്റെ കൃപയാലാണ് വ്യാസദേവന് ഇത് ഭാഗവതം രചിക്കാൻ ഭാഗവതം രചിക്കാൻ തന്നെ സാധിച്ചത് അല്ലെ. എന്നിട്ട് ഭഗവാൻ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഭഗവാൻ മനസ്സിൽ വന്നിട്ട് എല്ലാതും പറഞ്ഞു കൊടുത്തിട്ടാണ് അത് എഴുതിയത്. മാതാജി ഹരേ കൃഷ്ണ. 8 മണി കഴിഞ്ഞുട്ടാ. ക്ലാസ് ഉണ്ടാ? ഉണ്ട്. അപ്പൊ ഞാൻ നാളെ എടുക്കാം ബാക്കി. എന്നെ ഓടിക്കും ഇവിടെ എല്ലാരും കൂടി. ഓക്കെ, അല്ല അതുകൊണ്ടല്ല, മാതാജിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ടാ. ശരിയാണ്. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസന്തുഭ്യേവച്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീ പ്രഭുവാദിക്ക് ജയ്. ശ്രീ ഗുരുദേവ് की जय. കായിക പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ഇന്ന് ഈ ക്ലാസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായില്ലല്ലോ. എനിക്ക് അതുകൊണ്ട് ഞാൻ ഇന്നലത്തെ ലിങ്കിലാ കേറിയേ. അറിയില്ലായിരുന്നു, ഞാൻ ക്ലാസ് ഇല്ലാന്ന് വിചാരിച്ചു. അയ്യോ, അതെങ്ങനെ വിചാരിക്ക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ല എന്തായാലും പറഞ്ഞിരിക്കാം. അപ്പൊ നല്ല കുട്ടികളായിട്ട് ഓർമ്മിച്ച് കേറുക. അത് എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ലേറ്റ് ആയി പോയി കേറിപ്പോ. അപ്പൊ ടൈമായി മാതാജിയുടെ ഇന്നത്തെ ലിങ്കിൽ കേറി. പരീക്ഷയല്ലേ മാതാജി? അഡ്മിൻ എന്താണ് അഡ്മിൻ ഇങ്ങനെയൊക്കെ? ഒന്നി മാതാജി ഇടും, അല്ലെ അംബിക മാതാജി ആയിരുന്നു. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഓക്കെ. വെളുപ്പിലെ ഇടും അംബിക മാതാജി എന്ന്. ഇന്നെന്ത് പറ്റാണാവോ. ഓക്കെ, നാളെ തുടങ്ങി ഒന്ന് കണ്ടില്ലെങ്കിൽ വസ്ത്രമാതാജി ഇട്ടോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. എന്തായാലും ഇല്ലെന്നുണ്ടെങ്കിൽ എന്തായാലും പറയും ഭാഗവതില്ലാന്ന്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും